അതുപോലൊരു ഫീലാണ് ശരിക്കും പറഞ്ഞാൽ. എനിക്ക് ആ സന്തോഷം എത്രത്തോളം എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് കാഞ്ഞാറിൽ നിന്ന് വാഗമൺ പോണ റൂട്ടിലാട്ടോ. അല്ല, നേരെ കാഞ്ഞാറിൽ നിന്ന് ഒരു 2 കിലോമീറ്റർ വാഗമൺ റൂട്ടിലോട്ട് കയറിയത്. ഇവിടെ മോർക്കാട് ദേവീ ക്ഷേത്രം എന്നുണ്ടോ. അപ്പൊ ഇവിടെ ഇവിടുന്ന് റൈറ്റിലോട്ട് നേരെ ഒരു 2 കിലോമീറ്ററിന് പോയ മാരിക്കുത്ത് എന്നൊരു വെള്ളച്ചാട്ടമുണ്ട്. അപ്പൊ അതിന്റെ കാഴ്ചകളാണ് കേട്ടോ. അതിന്റെ പിറകിൽ ഒരുപാട് കഷ്ടപ്പാടുണ്ട്, ഒരുപാട് കാഴ്ചകളുണ്ട്. അപ്പൊ നമുക്ക് വരും വഴി നമുക്കിത് പറയാം. അപ്പം നേരെ നമുക്ക് വീഡിയോയിലോട്ട് പോകാം കേട്ടോ. അവിടുന്ന് നേരെ ഉണ്ടോ ഈ വഴി ഇങ്ങനെ കയറി പോകണം. ഇത് മൊത്തം കോൺക്രീറ്റ്. ഏകദേശം ഒരു 1 കിലോമീറ്ററോളം നമ്മൾ പോകണം. എന്തായാലും ഞാൻ കാറ് താഴത്തോട്ട് ഇറക്കേണ്ടി പോകാട്ടോ. അവിടെ ചെന്നിട്ട് നോക്കാം. അവിടെ ശരിക്കും പറഞ്ഞാൽ അവിടെ ഒരു കാറ് പാർക്ക് ചെയ്യാനുള്ള സ്ഥലം ഉണ്ടായിരുന്നു. ഇനിയിപ്പോൾ അവിടെ വേറെ ഒന്നും ഇല്ലെന്ന് തോന്നുന്നു. കാരണം അല്ലേ ഞാൻ ഒരുപാട് നടക്കണം. ഇപ്പം മഴ. എന്തായാലും ഞാൻ വലിയ ഇറക്കം ഇറങ്ങിയത് ഇവിടെ വന്നു കേട്ടോ. ഇവിടെ കഷ്ടി ഒരു വണ്ടി പാർക്ക് ചെയ്യാനുള്ള സ്ഥലമുള്ളൂ കണ്ടോ. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വന്നപ്പോൾ ഇവിടെ ഒരു ചേട്ടൻ പാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു കാറ്, പിന്നെ അവിടെ 2 ബൈക്ക്. എൻ്റെ കാർ അവിടെ കഷ്ടി ഞാൻ പാർക്ക് ചെയ്തു. വീണ്ടും തിരിക്കാൻ കുഴപ്പമില്ല. ഇനി ഇവിടെ നമുക്ക് ഏകദേശം ഒരു 1 കിലോമീറ്റർ നടക്കാനുണ്ട്. നടന്നു പോയിട്ട് നമുക്ക് വെള്ളച്ചാട്ടം കാണാം. അപ്പോൾ എന്താണ് ഈ വെള്ളച്ചാട്ടത്തിൻ്റെ പുറകിലുള്ള ഒരു കഥ എന്ന് ഞാൻ പറയാം കേട്ടോ. ഞാനൊരു 3 ദിവസം മുമ്പ് ഈ വെള്ളച്ചാട്ടം ഷൂട്ട് ചെയ്യാൻ വേണ്ടി വന്നായിരുന്നു. അപ്പോൾ മാരിക്കുത്ത് ഞാൻ ഇലവീഴ പുഞ്ചർ പോയപ്പോൾ അവിടെ നിന്നാണ് ഒരു ചേട്ടൻ ഈ മാരിക്കുത്ത് വെള്ളച്ചാട്ടത്തിൻ്റെ കഥ പറയുന്നത്. അപ്പോൾ എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് തോന്നി. എന്നാൽ പിന്നെ ഇതൊന്ന് പോയി ഷൂട്ട് ചെയ്യണമെന്ന് വെച്ചു. കാരണം ഏകദേശം ഒരു 1 കിലോമീറ്റർ, അതായത് 1 കിലോമീറ്റർ ഇല്ലെങ്കിലും ഒരു 800 മീറ്റർ ഹൈറ്റിൽ നിന്നാണ് ഈ വെള്ളം താഴേക്ക് പതിക്കുന്നത്. ഇങ്ങനെ പല പല ഘട്ടങ്ങളായിട്ടാണ്, പല പല തട്ടുകളായിട്ട് പാറ ഇങ്ങനെ നിരന്നൊഴുകുന്നൊരു ഭയങ്കര ഒരു വെള്ളച്ചാട്ടം. അങ്ങോട്ട് പോകാൻ പ്രോപ്പർ വഴിയൊന്നുമില്ല കേട്ടോ. അപ്പോൾ അന്നേരം എൻ്റെ കൂടെ സഹായിക്കാൻ എൻ്റെ കുഞ്ഞുമോൻ ഇവിടുത്തെ ഒരു പരിസരവാസിയായ ഒരു ചേട്ടൻ എന്നെ സഹായിച്ചു. അപ്പം മോൻ തന്നെ പോകണ്ട, അങ്ങോട്ട് ഞാനിങ്ങടെ വരാമെന്ന് പറഞ്ഞ് ആ ചേട്ടൻ എൻ്റെ കൂടെ പോന്നു. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ആ വെള്ളച്ചാട്ടം പോയി ഷൂട്ട് ചെയ്തു. ആ ചേട്ടൻ എന്നെ ഒരുപാട് ഹെൽപ്പ് ചെയ്തു കേട്ടോ. കാരണം അത്രയും വലിയ മല ഒക്കെ ആ ചേട്ടൻ എൻ്റെ കൂടെ കയറി വന്ന് ഷൂട്ട് ചെയ്തു. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി എൻ്റെ കയ്യിൽ നിന്ന് ഞാൻ അറിയാതെ ആ വെള്ളച്ചാട്ടം സേവ് ചെയ്ത് വെച്ചിരുന്ന ഫോൾഡർ ഒന്ന് ഡിലീറ്റ് ആയിപ്പോയി. അപ്പോൾ പിന്നെ എനിക്ക് ഒരിക്കലും റിക്കവർ ചെയ്യാൻ പറ്റാത്ത രീതിയിലായിപ്പോയി. ഞാൻ പല ആൾക്കാരെ സമീപിച്ചു അതൊന്ന് റിക്കവർ ചെയ്തെടുക്കാൻ, പക്ഷെ നടന്നില്ല. അപ്പോൾ അതാണ് എന്നെ വീണ്ടും ഇങ്ങോട്ട് ഈ വെള്ളച്ചാട്ടം ഷൂട്ട് ചെയ്യാൻ വേണ്ടി വരാൻ പ്രേരിപ്പിച്ചു കേട്ടോ. ആ ചേട്ടനുമായിട്ടുള്ള നല്ല നല്ല കുറച്ച് മൂവ്മെൻറ്റ്സ് ഉണ്ടായിരുന്നു, അത് നഷ്ടപ്പെട്ടു. എനിക്ക് ഭയങ്കര സങ്കടമായിപ്പോയി. കാരണം നമുക്കതൊരു പ്രൈസ്ലെസ് ആണ്. അത് ഇനി ഒരു എന്നാ പറഞ്ഞേ, വീണ്ടും വന്ന് അതുപോലുള്ള രംഗങ്ങളൊന്നും നമുക്ക് ഷൂട്ട് ചെയ്യാൻ വേണ്ടി പറ്റില്ല. അപ്പോൾ എന്തായാലും ഞാനതുകൊണ്ട് ഇപ്പോൾ വന്നപ്പോൾ മഴയായി പോയി കേട്ടോ. കണ്ടോ, എന്തായാലും നമ്മൾ ആ വെള്ളച്ചാട്ടത്തിൻ്റെ കാഴ്ചയിൽ ഇപ്പോൾ മഴ മാറുന്നു കരുതുന്നു. നമുക്ക് കാണാം കേട്ടോ. ഈ മഴ ആയതുകൊണ്ട് എങ്ങനെയാണെന്ന് അറിയത്തില്ല, പാറയെല്ലാം തെന്നി തെറിച്ച് കിടക്കുന്ന സ്ഥലമാണ്. വളരെ കെയർഫുള്ളോടുകൂടി സഞ്ചരിക്കേണ്ട ഒരു സ്ഥലമാണിത്. അപ്പോൾ അതുകൊണ്ട് ഇതുണ്ടോ, ഉണ്ടോ ആ കിടക്കുന്ന പാറ മൊത്തം ഇങ്ങനെ തെന്നി തെറിച്ച് കിടക്കുന്ന പാറയാണ്, പുല്ലൊക്കെ ഉള്ള പാറ കണ്ടോ. അതിൻ്റെ ഒരു സൈഡിലാണ് ഈ വെള്ളച്ചാട്ടം. നമ്മൾ അങ്ങോട്ടാണ് പോകുന്നത്. ഈ പറമ്പിൻ്റെ മുകളിലോട്ട് കയറണം. പിന്നെ ഈ വഴി പോയാൽ, ഈ വഴി ഇങ്ങോട്ട് ഇറങ്ങിയ വഴിയുണ്ടോ, ഈ വഴി പോയാൽ ആ വെള്ളച്ചാട്ടത്തിന് അടിയിലോട്ട് പോകാമെന്ന് പറഞ്ഞത്. പക്ഷേ അങ്ങോട്ട് പ്രോപ്പർ വഴിയില്ല, മൊത്തം കാടും വെള്ളമൊക്കെ വെട്ടി തെളിച്ച് വേണം നമുക്ക് പോകാൻ വേണ്ടി കേട്ടോ. അങ്ങനെ താഴത്തോട്ട് പോകണം. അപ്പം അതിനും വേണം നമുക്ക് വെള്ളച്ചാട്ടത്തിന് മുകളിലോട്ട് പോകാം എളുപ്പം. കണ്ടോ, ഇവിടെ ഒന്ന് നോക്കിയാൽ കാണാട്ടോ. കണ്ടോ, ആ കാണാണ്ട് ആ റബ്ബറിൻ്റെ ഇടയ്ക്കൂടെ കാണണേ ആ വെള്ളച്ചാട്ടം, മേളിൽ നിന്ന് പാറ. ഇന്നിപ്പോൾ മഴയൊക്കെ പോയി അത്യാവശ്യം വെള്ളമാണെന്ന് ഞങ്ങൾ ഇന്നാൾ വന്നപ്പോൾ കുറച്ചുകൂടി വെള്ളമാണെന്ന് തോന്നുന്നു കേട്ടോ. എന്ന് കണ്ടോ, ഇതിലേ ഇറങ്ങി അങ്ങ് താഴത്തോട്ട് ഇങ്ങനെ കുത്തായി ചെരിവ് കിടക്കുക മേലോട്ട് പോകാം, അങ്ങോട്ട് പോകാൻ വേണ്ടി. കണ്ടോ, ഈ ചെങ്കുത്തായ ചെരിവ് താഴത്തോടെ ഇങ്ങോട്ട് പോകാൻ പ്രോപ്പർ വഴിയൊന്നുമില്ല. അതിൻ്റെ താഴെ എത്തിയാൽ അതിൻ്റെ അടിയിലോട്ട് പോകും. പക്ഷേ അടിയിലോട്ട് ഏറ്റവും പോയാൽ അതിൻ്റെ മേളിൽ കാണാൻ പറ്റില്ല, ഒരു ശകലമായിട്ടേ കാണാൻ പറ്റുള്ളൂ. കാരണം അങ്ങനെ കിടക്കുന്നത് ഈ പാറ കണ്ടോ, മേളിൽ നിന്ന് ഇങ്ങനെ ചെരിഞ്ഞാണ് കിടക്കുന്നത്. എന്നാലും നമുക്ക് മേലോട്ട് പോകാം. ഇപ്പോൾ മഴയും വെയിലുമാണല്ലോ, കുറുക്കൻ്റെ കല്യാണമാണല്ലോ പഴമക്കാർ പറയുമ്പോൾ. കണ്ടോ വെള്ളച്ചാട്ടം. ഇനി നമ്മൾ ഈ പറമ്പ് ഇങ്ങനെ മേലോട്ട് കയറണം. കണ്ടോ, ഇപ്പോൾ വെയിലാണേ, പക്ഷേ മഴ പെയ്തുകൊണ്ടിരിക്കും. കണ്ടോ, ഈ പറമ്പിനെ ഇങ്ങനെ മേലോട്ട് കയറണം. മൊത്തം കാട് പിടിച്ച് കിടക്കുക. ഈ ഒരു സൈഡിൽ ഫുള്ള് ഗവി ആട്ടോ. കണ്ടോ, അപ്പോൾ അതുകൊണ്ട് വരുന്നവർ ഭയങ്കര ഇങ്ങോട്ട് പോകരുത്, ഈ സൈഡ് മാറി. കണ്ടോ, ഈ സൈഡിലോട്ട് ഭയങ്കര ഗവിയാണ്.
ഇതിപ്പോൾ മേളിൽ നിന്ന് വല്ല ഉരുൾപൊട്ടി വന്നാലും നമ്മൾ അറിയില്ല കേട്ടോ. അതുപോലുള്ള ഏരിയയാണിത്. ഈ ഏരിയയിലോട്ട് വരുമ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കാനുള്ള കണ്ടോ ഇങ്ങനെ കല്ല് കിടക്കണ്ടോ. ഇവിടെ ഈ പള്ളയാണ്. ഈ പള്ളയ്ക്കകത്ത് ഇവിടെ സ്ഥലമില്ല കേട്ടോ. താഴത്തോട് വലിയ ഗവിയാണ്. അപ്പം നമ്മൾ ഇതിൽ നടന്നു പോകുമ്പോൾ ഇങ്ങനെ ചേർന്ന് വേണം നടന്നു പോകാൻ വേണ്ടി. ഈ കല്ലിൻ്റെ തുമ്പരത്തൊന്നും വെച്ച് ചവിട്ടിയേക്കില്ല കേട്ടോ. അത് വളരെ ഡേഞ്ചറാണ്. എന്നാൽ ഈ കുന്നും മലയൊക്കെ കയറി നമ്മൾ മേളിൽ ചെല്ലുമ്പോൾ കാണുന്ന കാഴ്ച അടിപൊളിയാട്ടോ. അത് ഞാൻ ഗ്യാരണ്ടി ആയിരുന്നു. ശരിക്കും പുറം ലോകം എന്നാ പറഞ്ഞ പുറം ലോകം അറിയപ്പെടാതെ കിടക്കുന്ന നല്ല അതിമനോഹരമായിട്ടുള്ള വെള്ളച്ചാട്ടമാണിത്. അയ്യോ മടുത്തു. നല്ല കയറ്റാ. നമ്മൾ കാണുമ്പോൾ അല്ല കേട്ടോ, താഴ്ന്നു വേണം കയറുക. ഇൻട്രസ്റ്റിംഗ് ആയിട്ട് എനിക്ക് തോന്നിയതുകൊണ്ട് മാത്രമാണ് ഞാൻ ജസ്റ്റ് ഒന്ന് വന്നത്. കണ്ടോ ഒരു സൈഡ് ഞാൻ കാണിച്ചു കേട്ടോ. കേട്ടോ പൂ പോലെ ഒഴുകുക. ഇവിടെ ഞാൻ തന്നെയത് ഇവിടെ ഒന്നും നിന്നാൽ പിന്നെ അങ്ങ് താഴെ തന്നെ കിടക്കുള്ളൂ. ഇതുണ്ട് ഇലവ്. ഓ ഈ സ്ഥലത്ത് എന്നാ മുള്ളാന്നറിയോ. നമ്മൾ ചിലപ്പോൾ കാണില്ല. വന്ന് കേൾക്കാൻ അവിടെ കയറിയാൽ തീർന്നു. പിച്ചാത്തിയുടെ കുത്തിയിലായിപ്പോയി. ഇതുണ്ടോ വെള്ളച്ചാട്ടത്തിൻ്റെ ഒരു സൈഡാട്ടത്. അയ്യോ നല്ല വെള്ളമാണ് കേട്ടോ. കണ്ടോ പാറക്കട ഇങ്ങനെ ഏകദേശം ആ ചേട്ടൻ പറഞ്ഞ ഒരു 800 മീറ്ററെങ്കിലും താഴത്തോടെ താത്തമുണ്ടോ ഈ വെള്ളച്ചാട്ടത്തിന്. ഇവിടെയൊക്കെ മൊത്തം തെന്നി തേച്ച് നമുക്കൊരു പിടുത്തം പോലും കിട്ടില്ല ഇവിടെ ഇറങ്ങി നിന്നാൽ. അത്രയും തെന്നി കിടക്കുന്ന സ്ഥലമാണ്. അപ്പോൾ അതുകൊണ്ട് ഒരിക്കലും വന്യ ആൾക്കാർ ഇങ്ങോട്ട് ഇറങ്ങാൻ ശ്രമിക്കില്ല കേട്ടോ. ഫുള്ള് കാടാ. ഞാൻ അന്ന് പോയപ്പോൾ ഇറങ്ങിയ സ്ഥലം ഉണ്ടായിരുന്നു. ആ ചേട്ടൻ എൻ്റെ കൂടെ ഒരു കുഞ്ഞുമോൻ ചേട്ടൻ ഞാൻ പറഞ്ഞില്ലേ, ആ ചേട്ടൻ കാണിച്ചു തന്നൊരു സ്ഥലം ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ ജസ്റ്റ് ഇറങ്ങി നിന്നിട്ട് വേണമെങ്കിൽ നമുക്ക് ഒന്ന് കാണിക്കാം. ഞാൻ ഈ പരൻ്റെ ഇവിടെ ഞാൻ ഇറങ്ങിയത്. ഇപ്പം ഞാൻ ഈ വെള്ളച്ചാട്ടത്തിന് ഏകദേശം ഒരു മിഡിൽ ഭാഗത്താണ് എത്തിയത്. മിഡിൽ ഇനി നമ്മൾ മേലോട്ട് കയറണം. ഇപ്പോൾ മഴ പെയ്തുകൊണ്ടിരിക്കുക. ഞാൻ ജസ്റ്റ് നിങ്ങൾ കാണിക്കാൻ വേണ്ടി ഇറങ്ങിയുണ്ടോ. ഇവിടെ നമ്മൾ ഒരു കാരണവശാലും കണ്ടോ ഇവിടെ മൊത്തം തെന്നി കിടക്കുക ഈ പാറ. ഇവിടെ തെന്നിയാൽ പിന്നെ ഇവിടെ പിടിച്ചാൽ കിട്ടില്ല. പിന്നെ താഴത്തോട്ട് പോകുള്ളൂ. ഏകദേശം ഒരു ഞാൻ പറഞ്ഞില്ല ഒരു 800 മീറ്റർ ഹൈറ്റിലാണ് ഈ പാറ ഇങ്ങനെ പോകുന്നത്. അത്രയും ആഴമുണ്ട്. ഇത് പോയാൽ പിന്നെ തീർന്നു. എവിടെയും പിടുത്തം കിട്ടില്ല. ഇവിടെ പണ്ട് അതായത് കഴിഞ്ഞ വർഷത്തോട്ട് ഇവിടെ നിന്ന് 2 പിള്ളേർ വന്നിട്ട് ഈ പാറയിൽ ഇവിടെ നിൽക്കുവായിരുന്നു കേട്ടോ. അവരുടെ കാല് തന്നെ അവർ താഴത്തോട്ട് പോയതാണ്. 2 പേരും മരണപ്പെട്ടായിരുന്നു. കാരണം ഇവിടെ ഒരു സേഫ്റ്റിക്ക് ആളോ ഇവിടെ എങ്ങനെ കയറുമ്പോൾ നമ്മളെ സഹായിക്കാൻ ഇവിടെ ആരുമില്ല. അതുകൊണ്ട് വളരെ കെയർഫുൾ ആയിരിക്കും ഇവിടെ തന്നെ പിള്ളേരട്ടോ. ഈ പാറിലോട്ട് ഒരു കാരണം വെച്ചാൽ ഇറങ്ങില്ല. നമ്മൾ കണ്ടാൽ തെന്നിലൊന്നും തോന്നുകയൊക്കെ ചെയ്യും. പക്ഷേ മൊത്തം തെന്നിക്കിടക്കും. കാരണം ഞാനിവിടെ സേഫായിട്ട് സ്ഥലത്താണ് നിൽക്കുന്നത്. അപ്പോൾ നമുക്ക് ഇനി മേളിലത്തെ കാഴ്ചകൾ കാണാം കേട്ടോ. എന്തായാലും ഇതെനിക്ക് അന്ന് പറഞ്ഞു തരാൻ വേണ്ടി ആ കുഞ്ഞുമോൻ ചേട്ടൻ ഉണ്ടായിരുന്നു. ആ ചേട്ടൻ എനിക്ക് ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നു കേട്ടോ. ഞാൻ വീഡിയോയിൽ കാണിക്കാം. എൻ്റെ മൊബൈൽ എടുത്തുള്ള കുറച്ച് ഫുട്ടേജ് ഉണ്ട് ആ ചേട്ടൻ്റെ. അപ്പോൾ അത് ഞാൻ വീഡിയോയിൽ കാണിക്കാം. ആ ചേട്ടൻ ആരാന്ന് കേട്ടോ. അപ്പോൾ നമുക്ക് മേലോട്ട് പോകാം. മേലോട്ട് ഇതിൽ കയറി പോകണം കുറച്ചുകൂടെ. ആ കുഞ്ഞുമുന്നോട്ട് എന്നോട് പറഞ്ഞു വെച്ചാൽ എല്ലാവരും ഈ മാരിക്കുത്ത് കാണാൻ തന്നെ ആൾക്കാർ ഈ മേളിലോട്ട് കയറില്ല. കണ്ട ഇവിടെ വന്ന് ജസ്റ്റ് നോക്കിയിട്ട് അങ്ങ് പോകും. പക്ഷേ യഥാർത്ഥത്തിലുള്ള സൗന്ദര്യം ഇതിൻ്റെ മേളിലായിരിക്കണം കേട്ടോ. ഒരു കുത്ത് അത് ചിലപ്പം അധികം ആൾക്കാർക്ക് അറിയണ്ടാവില്ല. അപ്പോൾ അന്ന് ആ ചേട്ടൻ കൂടെ ഉള്ളത് കൊണ്ട് എനിക്കത് അറിയാൻ പറ്റി. കണ്ടോ ഈ മേൽ ഭാഗം ഇലവീഴാപ്പൂഞ്ചിറയുടെ മേളാട്ടത്. ഇലവീഴാപ്പൂഞ്ചിറയിൽ നമ്മൾ താഴത്തോട്ട് ഇറങ്ങി വരുന്ന സ്ഥലമാണ് ഇതൊക്കെ. പ്രൈവറ്റായിട്ട് ഒരു ചേട്ടൻ്റെ സ്ഥലമാണ്. പക്ഷേ പുള്ളി ഇവിടെ അന്ന് ആ ചേട്ടനോട് പറഞ്ഞ് ഇവിടെ ഒന്നും വന്ന് അങ്ങനെ കൃഷി നോക്കാനോ അങ്ങനെയൊന്നും പറ്റില്ല. കണ്ടോ നിങ്ങൾ ഈ സ്ഥലം കിടക്കാണ്ടോ. ഇവിടെ ഇപ്പോൾ എത്ര കോടി ഇവിടേക്ക് പറഞ്ഞാൽ എങ്ങനെ സാധിക്കാനും ഇവിടെ ആണ്. അതുപോലത്തെ ഏരിയയാണ്. ഇത് സാധാരണ ഒരു വെള്ളച്ചാട്ടമാണെങ്കിൽ ഒരിക്കലും ഞാൻ രണ്ടാമത് ഇവിടെ വരില്ലായിരുന്നു. കാരണം എൻ്റെ മനസ്സിൽ അത്രമേ സ്വാധീനിച്ചുള്ളൊരു വെള്ളച്ചാട്ടമാണ്. ഞാൻ ഒരുപാട് വെള്ളച്ചാട്ടത്തിൽ പോയിട്ടുണ്ട്. എന്നാലും ഇതിൻ്റേതായ ഒരു ഭംഗിയുണ്ട്. അങ്ങനെ ഫൈനലി നടന്ന് ഏകദേശം 1 കിലോമീറ്ററോളം നടന്നു കേട്ടോ. നമ്മളിവിടെ എത്തി. കണ്ടോ ഇതാണ് വെള്ളച്ചാട്ടം. എന്തായാലും മഴ ഇപ്പം ഇല്ല നിലവിൽ. ഞാൻ അന്ന് വന്നപ്പോഴത്തേ അവിടെ ഒരു കീരി ഇരിക്കുന്നുണ്ട്. കീരി അത് കഴിഞ്ഞ് ഞങ്ങളെ കണ്ടിട്ട് ഓടി കാട്ടിലോട്ട് കയറുന്ന ഒരു സീനുണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ മിസ്സായി ഇപ്പം. എന്തായാലും അങ്ങോട്ടൊന്നും ഇപ്പോൾ പോകാൻ നടക്കില്ല. അവിടെ മൊത്തം തെന്നിക്കിടക്കും കേട്ടോ. ഇന്ന് ഞാൻ വന്നപ്പോൾ ഇവിടെ നല്ല വെള്ളമുണ്ട് കേട്ടോ. അത്യാവശ്യം വെള്ളമുണ്ട്. അങ്ങോട്ട് എടുക്കുക പാറ. ഞാൻ അന്ന് അവിടെ പോയി നന്നായിട്ട് ഷൂട്ട് ചെയ്തായിരുന്നു. പക്ഷേ അതൊന്നും ഇപ്പോൾ കാണാൻ പറ്റുന്നില്ല. ഇവിടെ കുഴപ്പമില്ല കേട്ടോ. സേഫ് ആട്ടോ. അങ്ങോട്ട് പോയിരുന്നാൽ മതി. നമ്മൾ കാണിച്ചു തരാം. കണ്ടോ
അപ്പോൾ ഇത് കാണാൻ വേണ്ടിയാണ് സുഹൃത്തുക്കളെ ഞാൻ ഇത്രയും കഷ്ടപ്പെട്ട് ഇവിടെ വരെ വന്നേ. അയ്യോ, ഈ മഴ പെയ്താലുണ്ടല്ലോ മേളിൽ നല്ല വെള്ളം ഇങ്ങനെ വരും. നല്ല അടിപൊളി കാഴ്ച. അതൊക്കെ ഉണ്ടോ, ചുറ്റും കാടാണ്. അങ്ങോട്ട് നമുക്ക് കയറിപ്പോൾ അതിൻ്റെ മേളിൽ ആ ചേട്ടൻ പറയാൻ അവിടെ മേളിലൊരു വലിയൊരു കുത്തണെന്ന് പറഞ്ഞത്. അപ്പോൾ അതിൻ്റെ കാഴ്ച ഒന്നും അൺഫോർച്യുനേറ്റ്ലി എനിക്ക് കാണിക്കാൻ പറ്റില്ല. ഇങ്ങോട്ട് കയറി പോകാൻ പറ്റില്ല, അവിടെ മൊത്തം പാറയാണ്, തെന്നി വീഴും നമ്മൾ. പിന്നെ ഇതിൻ്റെ കാര്യങ്ങൾ ഫുൾ ഇവിടെ ആയിരിക്കണം കേട്ടോ. ഇങ്ങോട്ട് നമ്മൾ പോകുമ്പോൾ ആ ചേട്ടൻ പറഞ്ഞാൽ ഭയങ്കരമായിട്ട് നമ്മൾ സൂക്ഷിക്കാനുണ്ട്. ഇവിടെ തെന്നിപ്പോയാൽ പിന്നെ നമുക്ക് പിടുത്തം കിട്ടുന്നതാണ്. അതുപോലെ തെന്നി കിടക്കുന്ന സ്ഥലമാണ് കേട്ടോ. ഈ കാണുന്ന ഈ കറുപ്പുള്ള ഏരിയയില്ലേ, അത് ഫുള്ള് തെന്നി കിടക്കുന്ന സ്ഥലമാണെന്ന് പറഞ്ഞത്. ഇവിടം വരെയായിട്ട് നമുക്ക് പോകാൻ പറ്റുള്ളൂ. കണ്ടോ, ഇതിന് മാക്സിമം ലൊക്കേഷൻ ഇവിടം വരെ ഉള്ളൂ. നമുക്ക് ആ കാണാൻ കണ്ടോ, നമ്മുടെ കാഞ്ഞാർ സിറ്റിയൊക്കെ അവിടെ വെച്ചാൽ കാണാം. ഇത് ഏകദേശം ഞാൻ പറഞ്ഞില്ലേ, താഴെന്ന് പറഞ്ഞില്ലേ, ഏകദേശം ഒരു 800 മീറ്റർ താഴത്തോട്ടായി വെള്ളം കിടക്കണം. ഇങ്ങനെ നമ്മളിവിടുന്ന് തെന്നിപ്പോയാൽ പിന്നെ ഒരു പൊടി പോലും കിട്ടില്ല. കണ്ടോ, ഇത് കാണിക്കാൻ വേണ്ടിയാണ് സത്യമായിട്ട് ഞാൻ രണ്ടാമത് ഷൂട്ട് ചെയ്യാൻ വേണ്ടി ഇവിടെ വന്ന്. അന്ന് ഞാൻ പറഞ്ഞപ്പോൾ നല്ല വെയിലൊക്കെ ആയിരുന്നു, ഇവിടെ ഉണങ്ങി കിടക്കുക. ഇന്നിപ്പോൾ നല്ല മഴയും കാര്യങ്ങളൊക്കെയാണ്. കാരണം ഇവിടെ ഇങ്ങനെ തെന്നി തെറിച്ച് കിടക്കുക. നമുക്ക് അങ്ങോട്ട് പോകത്തില്ല. അന്നത്തെ എവിടം വരെ പോയി ഞാൻ ഷൂട്ട് ചെയ്താൽ അൺഫോർച്യുനേറ്റ്ലി നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റില്ല. അതുകൊണ്ട് ഇവിടെ നിന്ന് കണ്ടോട്ടെ കാഴ്ച. കണ്ടോ, വെള്ളം ഇങ്ങനെ പോകണല്ലേ, പാറ വെച്ചാൽ തെന്നി താഴത്തോട്ട് പോകണുണ്ടോ. അപ്പോൾ ഇതാണ് മാരിക്കുത്ത്. ഇത് ശരിക്കും പറഞ്ഞാൽ ഈ മൊബൈൽ ഈ ഒരു ചെറിയ സ്ക്രീനിൽ കാണുമ്പോഴല്ല, ഇവിടെ വന്ന് ഇത് ആസ്വദിക്കണം. അത്രയും ഭംഗിയുണ്ട്. എനിക്കിത് പറഞ്ഞാൽ എന്നാ പറയുക, എക്സ്പ്രസ് ചെയ്യാൻ പറ്റില്ല. കാരണം അതുകൊണ്ടാണ് ഞാൻ രണ്ടാമതും ഇത്ര കഷ്ടപ്പെട്ട് ഇവിടെ വന്നത്. അല്ലെങ്കിൽ ഒരിക്കലും ഞാൻ ആ ഫുട്ടേജ് ഡിലീറ്റ് ആയി പോയെന്ന് പറഞ്ഞാൽ ഇവിടെ വരില്ലായിരുന്നു. കാരണം ഇത് അത്രയും നല്ല, ഇത് അറിയപ്പെടാതെ കിടക്കുന്ന നല്ല കിടിലൻ വെള്ളച്ചാട്ടമാണിത് മാരിക്കുത്ത്. കാരണം ഇവിടെ വന്നിരിക്കാൻ തന്നെ കണ്ടോ, ഇതിൻ്റെ തുറന്നായിട്ടുള്ള ഏരിയയാണ്. ഇവിടെ ഫുള്ള് സറൗണ്ടിങ് ഒക്കെ അടിപൊളിയാണ്. എന്തായാലും സൂപ്പർ. ഇവിടെ വന്നതിന് എന്തായാലും വെർത്താട്ടോ സംഭവം. കാരണം പുറം ലോകം അറിയപ്പെടാതെ കിടക്കുന്ന വെള്ളച്ചാട്ടങ്ങൾ ഇങ്ങനെ ഒരുപാടുണ്ട്. ഇടുക്കി ഡിസ്ട്രിക്റ്റിലുണ്ട്, കോട്ടയം ഡിസ്ട്രിക്റ്റിലുണ്ട്, എല്ലാ ഡിസ്ട്രിക്റ്റിലും ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ള അൺഎക്സ്പ്ലോർ ആയ സ്ഥലങ്ങൾ എക്സ്പ്ലോർ ചെയ്യുക എന്നുള്ളത് നമ്മുടെ മെയിൻ ലക്ഷ്യം കേട്ടോ. അയ്യോ, വേഗത്ത് കുളിച്ചു കേട്ടോ. ഇനി മേലോട്ട് പോകണം, തെന്നാതെ പോകണം. ഈ പാറയൊക്കെ ഉണ്ട്, ഫുള്ള് തെന്നി കിടക്കുന്ന പാറ ഏതാണ്ട്. ഇവിടെയൊക്കെ ചവിട്ടിയാൽ താഴത്തോട്ട് നമ്മൾ പോകും. ഒരു കാരണവശാലും അവിടെ ചവിട്ടില്ല നമ്മൾ. കാലം ഉണ്ടോ, ഓരോ ചൂട് നമ്മൾ സൂക്ഷിച്ച് നോക്കാവുള്ളൂ. മേളിൽ കയറി കിട്ടിയ രക്ഷപ്പെട്ടു, പിന്നെ കുഴപ്പമില്ല. കണ്ടോ, ഈ കറുത്ത് കിടക്കുന്ന ഈ പാറ ഉണ്ടോ, ഇത് ഭയങ്കരമായിട്ട് തന്നെ സംഭവം കേട്ടോ. എന്തായാലും സുഹൃത്തുക്കളെ, ഞാനിവിടെ വന്നപ്പോൾ മഴ പോയി കേട്ടോ. നല്ല മഴയായിരുന്നു, മഴയത്ത് അങ്ങനെ കയറി വന്നത്. പക്ഷെ ഇവിടെ പോയപ്പോൾ മഴയില്ല ഭാഗ്യത്തിന്. അതുകൊണ്ട് വെള്ളച്ചാട്ടം നല്ല അടിപൊളിയായിട്ട് കാണാൻ പറ്റി നമുക്ക്. ഒത്തിരി മഴയൊന്നും ഇല്ലാത്തതുകൊണ്ട് മേളിൽ നിന്ന് മഴ ചിലപ്പോൾ അറിയില്ല കേട്ടോ വെള്ളം തന്നെ. അങ്ങനെ ഒരു കുഴപ്പങ്ങൾ ഇവിടെ ഉണ്ട്. അപ്പോൾ വന്നവരതൊക്കെ സൂക്ഷിക്കുക. വളരെ എന്നാ പറഞ്ഞത്, നമ്മളൊരു സ്ഥലത്ത് പോകുമ്പോൾ അതിൻ്റെതായ രീതിയിൽ നന്നായിട്ട് ട്രെക്ക് ചെയ്യുക, ഒരു അപകടങ്ങളും ഉണ്ടാക്കാതെ സേഫായിട്ട് കാഴ്ചകൾ കാണുക, വെയിലോട്ട് തിരിച്ചു പോകാൻ. ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്ന പോലെയാണ് ഇവിടെയും പറയുന്നത്. എന്തായാലും അങ്ങനെയൊക്കെ എല്ലാവരും ചെയ്യുക കേട്ടോ. അപ്പോൾ ഈ വെള്ളച്ചാട്ടമൊക്കെ എല്ലാവരിലോട്ടും എത്തിക്കുക, ഷെയർ ചെയ്തിട്ടുള്ള ഇങ്ങനൊരു സംഭവമൊക്കെ ഇവിടെ ഉണ്ടെന്ന് അറിയട്ടെ എല്ലാവരും. ഇതിൻ്റെ മേളിൽ ആ ചേട്ടൻ പറഞ്ഞ് ഇതിൻ്റെ മേളിലൊരു എന്നാ റിസോർട്ടൊക്കെ ഉണ്ട്, ഇലവേഴാപ്പൂഞ്ചിറ പറഞ്ഞ സംഭവം. ഭയങ്കര നല്ല എന്നാ പറഞ്ഞാൽ നല്ല തണുപ്പാണ് വെള്ളം കേട്ടോ. ഇത് നല്ല ചുട്ട വെള്ളമാണ്. എനിക്കാണ് മിനറൽ വാട്ടറിൽ പോലെ ഇത്ര നല്ലൊരു എന്നാ പറഞ്ഞാൽ ഇത്ര ക്ലാരിറ്റി ഉണ്ടാവില്ല. അതുപോലെ നല്ല കണ്ണാടി പോലെ കിടക്കുന്ന നല്ല ചുറ്റുള്ള മലയെന്ന ഒഴുകി വന്ന ഉറവെള്ളമാണിത്. അതാണ് ഏറ്റവും വലിയ പ്രത്യേകത. എന്നാലും എല്ലാവരും വരുക, എൻജോയ് ചെയ്യുക, സേഫാണ് കേട്ടോ. ഈ വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തത് ഇവിടെ വന്നിരിക്കുമ്പോൾ കിട്ടുന്ന ഒരു റിലാക്സേഷൻ ഉണ്ടല്ലോ, നമ്മൾ ശരിക്കും വന്നാൽ ഒരു സ്റ്റാർ ഹോട്ടലിലോ ഒരു റൂമിലോ പോയിരുന്നത് നമുക്ക് ഒരിക്കലും കിട്ടില്ല കേട്ടോ. അത്ര മനസ്സ് നിറയ്ക്കുന്ന ഒരു കാഴ്ചയാണിത്. ആ വെള്ളം ഇങ്ങനെ ചാടിയിട്ട് ആ ഒരു
ആ ഒരു ഫ്രഷ്നെസ് ഉണ്ടല്ലോ, ആ കാടിൻ്റെ നടുക്കുള്ള ആ ഒരു വെള്ളം എന്നൊക്കെ പറഞ്ഞേ, അതുപോലൊരു ഫീലാണ് ശരിക്കും പറഞ്ഞാൽ. എനിക്ക് ആ സന്തോഷം എത്രത്തോളം ഉണ്ടെന്ന് നിങ്ങൾക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അപ്പം ഇതുപോലെയുള്ള വെള്ളച്ചാട്ടങ്ങൾ നമ്മുടെ നാട്ടിൽ ഇനിയും ഒരുപാടുണ്ട്. അപ്പോൾ ആരെങ്കിലും ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും ഇതുപോലെ നല്ല അടിപൊളി വെള്ളച്ചാട്ടം നിങ്ങൾക്ക് അറിയാമെങ്കിൽ തീർച്ചയായിട്ടും എന്നോട് പറയണം, ഞാൻ വന്ന് ഷൂട്ട് ചെയ്യുന്നതായിരിക്കും. എന്തായാലും എന്നെ സഹായിക്കാൻ വന്ന ആ കുഞ്ഞുമോൻ ചേട്ടനെ ഞാൻ ഈ നിമിഷം ഓർക്കുന്നു. ആ ചേട്ടനോട് ഒരുപാട് നന്ദിയുണ്ട്. ഇങ്ങനെ ഒരു വെള്ളച്ചാട്ടത്തിൽ ആ ചേട്ടൻ ഇല്ലാതെങ്കിൽ ഒരുപക്ഷെ ഞാൻ ഈ വെള്ളച്ചാട്ടത്തിന് അവിടെ എത്തിച്ചേരില്ലായിരുന്നു. കാരണം അന്നിവിടെ ആർക്കും അറിയത്തില്ലായിരുന്നു, അല്ല ആരും സഹായിക്കാനില്ലായിരുന്നു കേട്ടോ അന്ന് വരാൻ വേണ്ടി. കാരണം ഇത് കൊടും കാട് പിടിച്ചിടക്കുമല്ലോ, ഇങ്ങനെ വന്ന് നമ്മളെങ്ങനെ കണ്ടുപിടിക്കാൻ ഇങ്ങനെ മേളിലൊരു വെള്ളച്ചാട്ടം ഉണ്ടെന്നൊക്കെ ഞാൻ താഴെ വന്നിട്ട് പോകുള്ളായിരുന്നു. അപ്പോൾ എന്തായാലും ആ ചേട്ടൻ്റെ ആ ഒരു മനസ്സ്, നല്ല മനസ്സ് നമ്മൾ കാണാൻ പോകരുത്. അന്ന് ആ വീഡിയോയ്ക്കകത്ത് ഞാൻ ഒരുപാട് കാര്യങ്ങൾ ആ ചേട്ടനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് ഭയങ്കരമായിട്ട് എന്നാ പറഞ്ഞേ, അത് ലോസ്റ്റായി. നമുക്ക് ഒരിക്കലും തിരിച്ചു കിട്ടില്ല. നമ്മൾ എത്ര പൈസ കൊടുത്താലും തിരിച്ചു കിട്ടാത്ത കുറേ നല്ല നിമിഷങ്ങളുണ്ടായിരുന്നു. എന്തായാലും ഞാൻ ഈ വീഡിയോ കാണുന്ന ഈ ചേട്ടനാണ് എന്നെ സഹായിച്ചിട്ടുള്ളത്. കുഞ്ഞുമോൻ ചേട്ടൻ എന്നാ ചേട്ടൻ്റെ പേര്. അപ്പോൾ നിങ്ങളെല്ലാവരും ആ ചേട്ടനെ ഓർക്കണം. ആ ചേട്ടൻ്റെ ആയുസ്സിനും ആരോഗ്യത്തിനും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞാനൊരു അപരിചിതനാണ്. അപ്പോൾ എനിക്ക് വേണ്ടി ആ ചേട്ടൻ ഒരിക്കലും ഇങ്ങോട്ട് കയറി വരേണ്ട ഒരു ആവശ്യമില്ല. എന്നാൽ മോൻ തന്നെ പോകണ്ട, ഞാനിങ്ങോട്ട് വരാം, അവിടെ ഭയങ്കര ഡേഞ്ചറാണ്, അല്ലെങ്കിൽ ആ വഴി ഭയങ്കര മോശമാണെന്നൊക്കെ പറഞ്ഞ് എൻ്റെ കൂടെ ഇവിടെ വന്ന് എന്നെ സഹായിച്ച ചേട്ടനാണ് കുഞ്ഞുമോൻ ചേട്ടൻ. അപ്പോൾ ആ ചേട്ടനില്ലെങ്കിൽ ഞാൻ ഒരു പക്ഷേ ഈ വെള്ളച്ചാട്ടം കാണുമില്ല, നിങ്ങൾക്ക് മുന്നിൽ എത്തിക്കാനും പറ്റില്ല ഈ ഒരു നല്ലൊരു കാഴ്ച. അപ്പം ഈ ഒരു മാരിക്കുത്തിൻ്റെ വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പോൾ ഇനിയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചെയ്യുക, തീർച്ചയായിട്ടും നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ ഓരോ സപ്പോർട്ടാണ് നമുക്ക് മുന്നോട്ട് ഇതുപോലെയുള്ള നല്ല നല്ല വീഡിയോസ് ഉണ്ടാക്കാനുള്ള ഒരു പ്രചോദനം കേട്ടോ. അപ്പം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഇതൊന്നും ആരും മറക്കല്ലേ. അപ്പോൾ വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരെ ബൈ ബൈ. കട്ട്. ബൈ ബൈ. നമ്മുടെ മനസ്സിൽ യാത്ര ചെയ്യാൻ അത്രയ്ക്ക് ഇഷ്ടമാണെങ്കിൽ ഞാൻ എല്ലാ വീഡിയോയിലും പറയും പോലെ നമ്മുടെ കൂടെ ഈ ചുറ്റുമുള്ള ഈ പ്രകൃതിയുണ്ട്, അതൊക്കെ ആസ്വദിച്ചൊക്കെ പോവുക. പിന്നെ യാത്രയിലുടനീളം നമുക്ക് ഒരുപാട് ആൾക്കാരെ പരിചയപ്പെടാൻ പറ്റിയ സുഹൃത്തുക്കളുണ്ടാവും. അങ്ങനെ ഒരു പെർമനൻ്റ് ആയിട്ടുള്ള എന്നാ പറഞ്ഞേ, നമുക്കൊരു ഫ്രണ്ട് വേണം, അല്ലെങ്കിൽ എന്നാ പറഞ്ഞേ കൂട്ടത്തിൽ എപ്പോഴും ഒരു കൂട്ടാളി വേണമെന്നില്ല. നിങ്ങൾക്ക് യാത്ര ചെയ്യട്ടോ തന്നെ, ജീവിതത്തിൽ എപ്പോഴും എല്ലാവരും ഉണ്ടാവില്ലല്ലോ. പക്ഷേ സുരേഷ് ഗോപിയുടെ ഡയലോഗ് പറഞ്ഞ പോലെ യാത്രകളുടെ കഥകളൊക്കെ പറയാൻ വേണ്ടി നമുക്കൊരാൾ വേണം. അതെ, അല്ലെങ്കിൽ യാത്രയ്ക്കൊരു അർത്ഥം ഉണ്ടാവില്ലല്ലോ അല്ലേ. അത് ഇതുപോലെയുള്ള നമ്മളെ സ്നേഹിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ടല്ലോ, ഈ കാഴ്ചകൾ കണ്ട് നമ്മളെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി, അത് മതി. ഞാനിന്ന് തിരിച്ചറിയുമ്പോൾ അവിടെ ഉണ്ട്, അവിടെ ഒരു വീടുണ്ട്. ആ വീട്ടിലൊന്നുമല്ലോ, ഒരു പഴയ മോഡൽ പോളിസ് KL09 കേട്ടോ. ഇങ്ങനെ കൊള്ളാം. ഇപ്പോൾ ഈ വണ്ടി ഉപയോഗിക്കുന്ന ആൾക്കാരുണ്ടല്ലോ, കിഴക്കേ പറമ്പിലാണ് വീട്ടുകാർ.